ഞാൻ ഫാത്തിമ നിസ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് കാട്ടുപോവ് എന്നൊരു കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. ഇത് എഴുതിയത് വിനോദ് പൂവക്കോടാണ്. ചിതറിച്ചതിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിടി ഒന്ന് മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തളിയുമ്പോ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചെതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്ന് മാത്രം. മഴവില്ല പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായനാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരുന്ന മുമ്പേ കഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമില്ലെന്നൊരു വാക്കു നീ ചൊല്ലുവാൻ നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലൂസിൻ്റെ നാദങ്ങളെല്ലാം താനേ മറഞ്ഞ് നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെന്ന് ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെന്ന് ജീവിതം. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. മഴു തിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടി ആ ചിറകു ചെറുതിളക്കി. നോവുമെന്നോട്ടു പതുക്കെ അനങ്ങാതെ പാവം പണിപെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല. പതിവു പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മീ ചൂടിൽ അടവച്ചുയർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായുരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പു ഉണർന്ന നേരം. ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങും ഈ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചൂട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് തരങ്ങളുണ്ട്. അപ്പാട്ടിൽ ആഹ്ലാദത്തേനുണ്ട് കനിവിഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവു മറന്നുപോകെ. ഇനിയും പറക്കില്ല എന്നതോർക്കാതെയാ വിരിമാനമുള്ളാൽ പുണർന്നുകൊണ്ടേ. വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാദ്രമായി ഒറ്റ ചിറകിൻ്റെ താളമോടെ
ഒരു പാട്ട് വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് വിനോദ് പൂവക്കോടിൻ്റെ കാട്ടുപൂ എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. ചിതറി തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുണ്ട് പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നങ്ങു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ നിന്നിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യക്തമായി തീരുമേൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി, നമസ്കാരം. ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് വയലാർ രാമവർമ്മയുടെ ഭൂമി സനാതയായി എന്ന കവിതയാണ്. പ്രപഞ്ച ഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യർ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദ തരംഗം പോലെ. കാലത്തിൻ്റെ ശിരസിൽ നിന്നൊരു പീലി തിരുമുടി പോലെ. സ്വപ്നം കാണും തിരുമിഴികൾക്കിടയിൽ സ്വർഗം കാണുന്നതുപോലെ. നക്ഷത്ര കതിർ നട്ടുവളർത്തി രക്ഷാപാത്രവുമായി. പ്രപഞ്ച ഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യർ വന്നു. നമസ്കാരം, എൻ്റെ പേര് മീനു സുജി. ഞാൻ 10B പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് സഖാവി എന്ന കവിതയാണ്. നാളെ ഈ പീഡ പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷ എത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ. കൊല്ലപ്പരീക്ഷ എത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷ എത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ. കൊല്ലപ്പരീക്ഷ എത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ. എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വീഴും. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വീഴും.
ശംഖു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ നിന്റെ ശംഖു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ നാളെ ഈ പെയ്ത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ നന്ദി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സൗന്ദര്യ ലഹരി എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് പച്ചില ചാത്തിൻ പഴുതിങ്കലൂടതാ കാൺമു പച്ചിമാമ്പരത്തിലെ പരിനീർ പൂന്തോട്ടങ്ങൾ ഇത്തരം സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ഇന്നാൾ ഇനിയും തീർന്നില്ലല്ലോ ഓരോരോ ദിവസവും അത്യനർഹമായിടും ചാരുതയൊന്നി ലോകഗോളത്തെ പുതുക്കുന്നു അല്ലെങ്കിൽ പ്രാപഞ്ചിക ജീവിതത്തിനെ നമ്മൾ എല്ലാവരും ഇതിനുമുമ്പേ വെറുത്തു കഴിഞ്ഞേനെ പൂർവതി മുഖത്തിങ്കൾ സിന്ദൂരപൂരം പൂശിപ്പൂവിനെ ചിരിപ്പിച്ചു വന്നെത്തും പുലരിയും പുല്ലമൊട്ടുകൾ വാരി വാനിങ്കൽ വിതറിക്കൊണ്ട് ഉല്ലാസഭരിതയായി അണയും സന്ധ്യാശ്രീയും വാനിൽ ഉല്ലസിച്ചിടും വാർമതി ഒഴുക്കുന്ന പൂനിലാവിങ്കൽ കുളിച്ചെത്തും രജനിയിൽ എന്തിനീ പ്രകൃതിയിൽ സൗന്ദര്യമയമായുള്ള എന്തും ആ ജീവിതത്തെ മധുരിപ്പിച്ചിടുന്നു കുളിർത്ത മണിത്തെന്നൽ സൗരവോന്മാദം പൂണ്ടു തളർത്ത തരുക്കളെ തഴുകിത്തളരവേ അന്തരംഗാന്തരത്തിൽ അമ്പരാന്തത്തെ ഏന്തി തൻ തിരകളാ താളം പിടിച്ചു പാടിപ്പാടി പാറക്കെട്ടുകൾ തോറും പളുങ്കുമണി ചിന്നി അരണ്യ പൂഞ്ചോലകൾ ആമന്ദമൊഴുകവേ മരന്താൻ തുളുമ്പുന്ന മലിനു ചുറ്റും കൂടി മുരളും തേനീച്ചകൾ പറന്നു കളിക്കവേ വല്ലികാ നടികൾ നൽ പല്ലവാകുലമായ ചില്ലക്കൈകളാട്ടി നർത്തനം ചെയ്തിടവേ അറിയാതവരോടുകൂടി നമ്മളും ഏതോ പരമാനന്ദ പ്രവാഹത്തിങ്കൾ മുഴുകുന്നു ഈ വിധം മനോഹര വസ്തുക്കളെല്ലാം നമ്മെ ജീവിക്കൂ ജീവിക്കൂ എന്ന് ഉത്ബോധിപ്പിപ്പൂ നിത്യം നന്ദി നമസ്കാരം വിനോദ് പൂവക്കോട് എഴുതിയ കാട്ടുപൂ എന്ന കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത് ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനെ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പേ പൊഴിയുന്ന ഇതളും പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോ നിന്റെ കൊലുസിന്റെ നാഥങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി
കാലം കാത്തിരിക്കാൻ. നമസ്കാരം. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ONV കുറുപ്പിന്റെ ഏറ്റവും പ്രശസ്തവുമായതും ഏവർക്കും ഇഷ്ടപ്പെടുന്നതുമായ ഒരു കവിതയാണ്. ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനിൽ മരമൊന്നുത്തുവാൻ മോഹം. മരമൊന്നുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നിടും തതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്നു മധുരമെന്നോതുവാൻ മോഹം. ഇന്ന് മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെയിരിക്കുവാൻ മോഹം. വെറുതെ എതിർപാട്ടു പാടുവാൻ മോഹം. എതിർപാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിന്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോ പക്ഷിയോ ഡരുതേ എന്നോതുവാൻ മോഹം. അരുതേയെന്നോതുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഞാൻ ലക്ഷ്മിപ്രിയ പ്രദീപ്. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സുഗതകുമാരിയുടെ കണ്ണൻ്റെ അമ്മ എന്ന് പറഞ്ഞ കവിതയാണ്. കണ്ടോ കണ്ണനെ, കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മൂളുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മല ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. കണ്ടിട്ടേ ഇല്ല ഞാനൊരു പേടമൻ, കണ്ണും നീട്ടി തിരിയുന്നു. കണ്ണനി കാട്ടിൽ വന്നില്ല, കൊച്ചു കാളിൻ്റെ ഓളങ്ങൾ തുള്ളുന്നു. കഴലു കഴച്ചു വളഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. കാടിന്നിരി ചെറുത്തിൽ നിന്നപ്പോൾ ഒരോടക്കുഴൽ വിളി പൊങ്ങുന്നു. കമ്പുകരം വിട്ടു വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ടു തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിൻ്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചെങ്ങമ്പുഴയുടെ കവിതാ സമാഹാരമായ വാഴക്കുലയിലെ ഏതാനും വരികളാണ് ചൊല്ലാൻ പോകുന്നത്. മലയപ്പൂലായ നാമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മലതാടിയിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു. അരുമക്കീടാങ്ങളിൽ ഒന്നായതിനെയും അഴകിപ്പൂലക്കള്ളിയോ മനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയൻ്റെ മാടത്ത പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിക്കാറ്റു വന്നപ്പോൾ മലയൻ്റെ മാടവും പൂക്കൾ ചൂടി. മയിൽ വിരിപ്പു വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നുകൂടി. ഉഴുകുവാൻ രാവിലെ പോകുമലയനും അഴകിയും പോരുമ്പോൾ അന്തിയാവും. ചെറുവാഴത്തയ്യനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചെറ്റും.
അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യയാൽ അത് വേഗം വേഗം വളർന്നു വന്നു. അജബാലബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ. നന്ദി. എൻ്റെ പേര് അഖിലാജ്. ഞാൻ 9th ബിയിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് പാടാൻ പോകുന്നത് VM രാജമോഹൻ്റെ ഗോ കൊറോണ എന്ന കവിതയാണ്. കൊറോണ എന്നൊരു ചെറുകളിക ഉലകം ചുറ്റി നടക്കുണ്ടേ, കണ്ണിനു കാണാൻ പറ്റില്ല, ചെറുതരിയേക്കാൾ ചെറുതാണെ. പനിയും കൊണ്ട് വന്നെത്തുന്നു, നമ്മുടെ ശ്വാസം തടയുന്നു, നമ്മുടെ ശക്തി തകർക്കുന്നു, മനുഷ്യ ജീവൻ ഒടുക്കുന്നു. കരുതിയിരിക്കാം നമ്മൾക്ക്, കടത്തണം ഇവനെ ഭൂവിന്ന്. വേണ്ട കുറേ നാൾ ക്ഷയിക്കാണ്ടി വേണ്ട കൂടിയിരിപ്പുകളും. സാനിറ്റൈസർ കരുതേണം, കൈകൾ ശുചിയാക്കിയിടേണം. സോപ്പും വെള്ളവും എപ്പോഴും എല്ലായിടവും കരുതേണം. പുറത്തിറങ്ങുമ്പോഴെല്ലാം മാസ്ക് അണിയാനായി ഓർത്തോളൂ. വാക്സിൻ എടുക്കാൻ പറ്റുന്നോ ചെയ്തിടേണം മടിയാതെ. കരുതലൊടുങ്ങിനെ ചെയ്തെന്നാൽ നാടുകടത്താം കൊറോണയെ. കൊറോണ എന്നൊരു ഭീകരനെ നിന്റെ നാളുകൾ എണ്ണിക്കോ. എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത കവി ONV കുറുപ്പിൻ്റെ മുത്തച്ഛൻ എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. എവിടേക്ക് പോകുവാൻ മുത്തച്ഛൻ അമ്മെ വിട്ടെവിടേക്ക് പോവാനാണല്ലേയുണ്ണീ. ഇവിടെ ഈ ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തു ചെയ്യുകയാവാ. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ, പണിയൊന്നും ചെയ്തിടാതെ കലവറയിലുണ്ടാവാം. ഉണ്ണിക്ക കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാൻ. ഇനി വരും ഓണത്തിനെല്ലാരും എത്തുമ്പോൾ ഇളവനും വെള്ളരിയും ഒക്കെ വേണ്ടേ. എവിടേക്ക് പോകുവാൻ മുത്തച്ഛൻ അമ്മി വിട്ടെവിടേക്ക് പോവാനാണല്ലേയുണ്ണീ. തൊടിയിലെങ്ങാനും പോയി നിൽക്കയാവാ, വീണ പടവലത്തിൻ പന്തൽ നേരെയാക്കാൻ. കലികൊണ്ട കാറ്റത്തൊടിഞ്ഞു വീഴാറായ കദളി വാഴത്തൈക്കൊരൂന്നു നൽകാൻ. ചെറുനെല്ലിൻ കുറുമണിക്കതിർ കൊയ്യറായോ എന്നറിയുവാൻ പാടത്തു പോയതാവാ. പറയാറില്ലേ എന്നും മുത്തച്ഛനെല്ലാവർക്കും ചെറുനല്ലരിച്ചോറാണേറെ ഇഷ്ടം. എവിടേക്ക് പോകുവാൻ മുത്തച്ഛൻ അമ്മി വിട്ടെവിടേക്ക് പോവാനാണല്ലേയുണ്ണീ. ഇവിടെ ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാ. ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാ. നന്ദി. നമസ്കാരം. എൻ്റെ പേര് ഐശ്വര്യ രാജേഷ്. ഞാൻ 9B പഠിക്കുന്നു. ONV കുറുപ്പിൻ്റെ അമ്മ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കും ആ കൈകൾക്കു കല്ലിനെ കാളുറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീരല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമിർപ്പും. ഒരു കിണർ കിണിയുന്ന നീരാണല്ലോ കോരിക്കുളിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെ അവർ കന്തി ഉറങ്ങുവാൻ മാത്രമല്ലോ. ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കുമപ്പടുത കണ്ടാൽ അക്കൈ വിരുത് പുകഴ്ത്തുമാരും. അപ്പുകൾ ഏതിനും മീതയല്ലോ കോട്ടമതിലും മതിലകത്തെ കൊട്ടാരക്കോവിൽ കൂത്തമ്പലാവും. അവരുടെ കൈകൾ പടുത്തതത്രേ അഴകും കരുത്തും കൈ കോർത്തതത്രേ. ഒൻപതും ഒൻപതും കല്ലുകൾ ചേർന്നൊരു ശില്പ ഭംഗി തളിർത്ത പോലെ. ഒൻപതു കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. അത് കാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി. ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. കല്ലിനും മീതയായി നൃത്തമാടി
കല്ലുളി കൂടങ്ങൾ താളമിട്ടു ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചും ഭിത്തി പടുക്കും പണി തുടങ്ങി ഇക്കുറി വല്ലായ്മയർന്നുപോയി ഭിത്തിയുറയ്ക്കുന്നിലൊന്നുകൊണ്ടും കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി കയ്യുകൾ മാറ്റി പണിഞ്ഞു നോക്കി ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി എന്താണ് എവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നിലൊന്നുകൊണ്ടും എന്താണ് പോം വഴി എന്നൊരൊറ്റ ചിന്തയവരിൽ മുഴുകി നിൽക്കെ വെളിപാട് കൊണ്ടാര ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റ് ചൊല്ലി ഒൻപതുണ്ടല്ലോ വതുക്കൾ എന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും ഒൻപതുണ്ടത്രേ പ്രിയ വതുക്കൾ അൻപി എന്നോരവരുന്നുപോലെ ക്രൂരമാമി ബലിക്കായതിൽ നിന്ന് ആരെയൊരുവളെ മാറ്റി നിർത്തും കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലൊരൂറ്റത്തോടപ്പോൾ പറഞ്ഞുപോയി ഇന്നുച്ച നേരത്തു കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ അവളെയും ചേർത്തി മതിൽ പടുക്കും അവളി പണിക്കാർ തന്മാനം കാക്കും ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും എങ്കിലും ഒൻപതു പേരും അപ്പോൾ സ്വന്തം വധു മുഖം മാത്രമോർത്തു അസുഖങ്ങൾ ശങ്കിച്ചു പോകയാലോ അറിയാതെ നെടുവീർ പുതിർത്തു പോയി ഒത്തു പതിനെട്ട് കൈകൾ വീണ്ടും ഭിത്തി പടുക്കും പണി തുടങ്ങി തങ്ങളിൽ നോക്കുവാനായിടാതെ എങ്ങുമിരി നിട്ടു നിന്നവരും ഉച്ചവെയിലിൽ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ അക്കഞ്ഞി വാർന്നതിൻ ചൂട് തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി കഞ്ഞിക്കലാവും തലയിലേന്തി കയ്യാലി താങ്ങി പിടിച്ചുകൊണ്ട് മുണ്ടകപ്പാട വരമ്പിലൂടെ മുന്നിലെ ചെന്തങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പച്ചിരിയുമായി മണ്ടി കിതച്ചു വരുന്നതാരോ മൂക്കിൻ്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ നാത്തുപോൽ വീർപ്പു തുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു ഒൻപത് പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി കോട്ടിയ പ്ലാവില മുന്നിൽ വെച്ചു ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വെച്ചു ഒറ്റത്തൊടുകറി കൂടെ വെച്ചു ഒൻപതു പേർക്കും വിളമ്പി വെച്ചു കുഞ്ഞിനെ തോളിൽ കിടത്തി തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനടുത്തിരിക്കെ ഈ കഞ്ഞി ഊട്ടൊടുക്കത്തെയാണെന്ന് ഓർക്കുവാനാ സതിക്കായതില്ല ഓർക്കപ്പുറത്താണ് ശരിപാദം ആർക്കറിയാം അതിൻ മുഹൂർത്തം കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഈറനം കണ്ണു തുടച്ചുകൊണ്ടേ വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കയ്പു മധുരമാക്കി കൂടെ പുറത്ത പുരുഷനോടും കൂടെ പിറപ്പുകളോടുമായി ഗദ്ഗദത്തോടെ പുരുതിടുമ്പോൾ അക്ഷരമൂര നയൂനിയൂനി അന്ത്യമം തന്നെ അഭിലാഷമപ്പോൾ അഞ്ജലിപൂർവം അവൾ പറഞ്ഞു ഭിത്തിയുറക്കാനായി പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്ക് ഒന്നെനിക്കുണ്ട് ഒറ്റയോരാഗ്രഹം കേട്ടുകൊൾവിൻ കെട്ടിമറക്കല്ലൻ പാതി നെഞ്ചം കെട്ടിമറക്കല്ല എൻ്റെ കയ്യും എൻ്റെ പൊന്നോമന കേണിടുമ്പോൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ ഈ കയ്യൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടുവാൻ അനുവദിക്കൂ ഒൻപതു കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു നന്ദി ഞാനിന്നിവിടെ പാടാൻ പോകുന്ന പാട്ടിൻ്റെ പേര് കാട്ടുപൂവെന്നാണ് ഇതെഴുതിയത് വിനോദ പൂവേക്കാടാണ് ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ പുഞ്ചിരി ഒന്നു മാത്രം മഴവില്ല പോലെ നീ മനസ്സിൽ തെളിയും ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലപ്പോൾ നിന്റെ ഈ പുഞ്ചിരി എന്നു മാത്രം മഴവില്ല പോലെ നീ മനസ്സിൽ തെളിയും ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർ തുമ്പ മോഹിക്കും വാ നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ
പൂജയ്ക്കെടുക്കാത്ത പൂവാണ് ഞാൻ മോഹിച്ചിരുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണ് ഞാൻ വിടരും മുമ്പ് പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണ് ഞാൻ ഇഷ്ടമാണെന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്ന് നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയ വ്യർത്ഥമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയ വ്യർത്ഥമായി പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും നേ വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി നീയുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്ക് നീയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാം എൻ്റെ പേര് ആവണി യുവകവി വിനോദ് പൂവക്കോട് രചിച്ച കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത് ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവെള്ളു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവെള്ളു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ
ഇനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി. യുവകവി വിനോദ് പൂവക്കോടിൻ്റെ കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം, മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു വെണ്ണിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിരുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂവ പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്ന് നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലവും കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലവും കാത്തിരിക്കാൻ. ഇനിയുള്ള കാലവും കാത്തിരിക്കാൻ. എൻ്റെ പേര് ശ്രീതാരാജി. ഞാനിന്നിവിടെ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു കവിത ചൊല്ലാനാണ്. അക്ഷരനിധിയിൽ നിന്നും ഞാൻ അറിവിൻ മുത്തു കവാരിണ്ടേ. പുസ്തകമിന്നൊരു ചങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചങ്ങാതി ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണ്ടേ നേടണമൊന്നും വിജ്ഞാനം. വായിച്ചങ്ങനെ വളരേണ്ടേ നേടണമെന്ന് വിജ്ഞാനം. ജ്ഞാനത്തിൽ പ്രഭവിതരേണ്ടേ ആജ്ഞാ എന്ന് വെടിയേണ്ടേ. പുസ്തക വായന ശീലിച്ചാൽ അറിവിൻ ശോഭ പരക്കട്ടെ. പുസ്തക വായന ശീലിച്ചാൽ അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ. താങ്ക് യു. മലമ്പുഴ കൃഷ്ണപിള്ളയുടെ മലയാള നാട് ജയിച്ചാലും എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. മലയാള നാടേ നിന്മാറിലാരോ മലമല ചാട്ടുന്നു മഞ്ചിമകൾ. വിജയിപ്പൂ ഞങ്ങൾ പിറന്ന നാടേ വിമല സിനിത്യം പുലർന്ന വീടേ. കൽക്കും നിൻകളത്തോപ്പിലെത്ര കവി കോകിലങ്ങൾ പറന്നു പാടി. അവരോളെ മാതം തരുന്നു ഞങ്ങൾ കർപ്പിത കകളിത്തെ മഴകൾ. പരിശത്തം വർഷങ്ങൾ കപ്പുറത്തായി പരിശീലം തുഞ്ചൻ പറമ്പിലങ്ങോ. ഒരു തൈമരത്തിൻ തളർത്ത കൊമ്പത്തൊരു പച്ചത്തത്തമ്മ കൂടുകൂട്ടി. അഖില വേദാന്ത പുരാണ തത്വാത്മാവളത്മേതമെടുത്തു മീട്ടി. അഴകുറ്റ ഗാനമേ നിന്റെ മുന്നിൽ തൊഴുകൈ പൂമൊട്ടുമായി നിൽപ്പു ഞങ്ങൾ. ഫലിതത്തിൻ തൈലം പകർന്നു കൊഞ്ചൻ നിലവിളക്കൊന്ന് കൊളുത്തി വച്ചു. അതിനുള്ളിൽ ആയിരം പൊൻതിരികൾ അറിവിൻ വെളിച്ചം ചൊരിഞ്ഞൊഴിഞ്ഞു. മണിമുഖിൽ വണ്ണനെ വാട്ടി വാട്ടി മതിമഞ്ചേരു ശരി പാട്ടുപാടി.
അഭിനവമാശാന്റെ തത്വചിന്ത മധുരം ഭാവന പ്രേമഗാനം മറവിക്കും മയക്കുവാനായിടാതെ മഹിതാഭാവേശിപ്പരീലസിപ്പു മധുരമായി വള്ളത്തോൾ ഞങ്ങൾ കേൾപ്പാൻ മണിവീണ മന്ദമെടുത്തു മീട്ടി വിജയ ശ്രീലാളിതനായ ഉള്ളൂർ വിപുല പാണ്ഡിത്യം തുറന്നു കാട്ടി പ്രണയിപ്പുഹ ഞങ്ങൾ ഭക്തിപൂർവം പ്രതിമ പ്രഭാവമേ നിന്റെ മുന്നിൽ കെ അയ്യപ്പ പണിക്കരുടെ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത് എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ വിഷുക്കാലമെത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും പുലർച്ചെ കുളിർക്കാറ്റ് വീശിപ്പറക്കും വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും ഞരമ്പിന്റെ ഉള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കാൻ തിടുക്കം തിടുക്കം ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ ഹരിതങ്ങളെല്ലാം മറഞ്ഞു എവിടെന്റെ ദുരിതങ്ങൾ കൊടുവേനൽ കത്തിയെരിയുന്ന താപങ്ങൾ കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ സർവമെവിടെയോ മായുമ്പോൾ എവിടെ നിന്നെവിടെ നിന്നണയുന്നു വീണ്ടും എൻ ചുണ്ടിലും മഞ്ഞ തൻ മധുരസ്മിതങ്ങൾ തളിരിന്റെ തളിരായ താലി വിലാസം എവിടെ നിന്നെവിടെ നിന്നണയുന്നു മേട വിഷു സംഗ്രമ പുലറിയോ കുലുക്കോറിയെത്തുന്നു കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങൾ എന്നെ ഓർത്തെന്നെ ഇമ പൂട്ടി ഉണരാതെയുണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും ആരും അതു കാണാതെ കാണാതെ കണുകാണുവാൻ കാത്തിരിക്കുന്നിതവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി എനിക്കാവതില്ലേ പലവർണ്ണമാകാൻ കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം എന്റെ പേര് ദേവികൃഷ്ണ എന്ന മലയാളത്തിൻ്റെ പ്രിയ കവയിത്രി സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ള ഒരു കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി നോവുമെന്നോർത്തു പതുക്കെ അനങ്ങ പാവം പണിപ്പെട്ടു പാടിടുന്നു പതിവ് പോൽ കൊത്തി പിരിഞ്ഞു പോയ്മേ ചൂടിലടവെച്ചുണർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായൊരന്തിയെ കണ്ണാൽ ഒഴിഞ്ഞു കൊണ്ടൊരു കൊച്ചുരാപ്പു ഉണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മുളുന്നിത ചിറകൊടിഞ്ഞുള്ള ഒരു കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങുമേ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്തെ താരങ്ങളുണ്ട് താരകങ്ങളുണ്ട് ആ പാട്ടിൽ ആഹ്ലാദത്തേനുണ്ട് കനിവഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിന്നെ നോവി മറന്നു പോകെ വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാദ്രമായി ഒറ്റ ചിറകിൻ്റെ താളമോടെ
ഒരു പാട്ട് പിന്നെയും തെളിഞ്ഞു പാടുന്നിത ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഒരു പാട്ട് പിന്നെയും തെളിഞ്ഞു പാടുന്നിത ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ചന്തം അല നാട്ടു മന്ത്രി ഗന്ധം കണ്ടപ്പോ കട്ടെ കണ്ണി കണ്ണാടി നളളേ കണ്ണാടി. അമ്പലപ്പുഴ കടകുറത്ത് മുണ്ടക പാട വരമ്പിൽ വെച്ചോ മഞ്ഞിയ കണ്ണു.